ഹായ് ഗൈസ്, ഞാൻ കമാൽ ചാളാരി. എല്ലാവർക്കും വില്ലേജ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ വെളിമുക്ക് കുറുപ്പത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് അബ്ദുൽ ഖാദർക്കൻ്റെ ഒരു ചെറിയ ആട് ഫാമിലാണ് കേട്ടോ. ആടുകൾ, അതുപോലെ തന്നെ പ്ലെയിൻ ഡക്ക്, അവിടെ കുറച്ച് പ്രാവുകൾ, ഫാൻസി ഐറ്റംസ് പ്രാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ ഈ ആട് കർഷകർ എന്നല്ല, മൊത്തത്തിൽ ഈ ഫാമിംഗ് മേഖല മൊത്തത്തിൽ തകർച്ചയുടെ വക്കിലാണ്. അപ്പോൾ ഇക്കൊക്കെ ആടുകളെ വളരെ ഏറെ കുറച്ച് കൊണ്ടുവരാണ്. അതുപോലെ തന്നെ 1 ലക്ഷത്തിൻ്റെ മീതൊക്കെ കൂടിന് വേണ്ടിയിട്ട് ഒക്കെ ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മൊത്തത്തിലുള്ള ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ നമുക്ക് ചോദിച്ചൊന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഒക്കെ കഴിഞ്ഞതിലൊക്കെ വാങ്ങിയതിനേക്കാൾ വളരെ കുറച്ചിട്ടൊക്കെയാണ് ആടിനെ വിൽക്കേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇക്കണ്ട അമ്മോട് കൂടെ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ആടുകളെയും ഇതിനൊക്കെ ഒന്ന് ചുറ്റി കണ്ടുവരാം അല്ലേ. ഇത് ഇപ്പോൾ ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ ഫാമും കാര്യങ്ങളൊക്കെ? ഞാനിപ്പോൾ 1.5 വർഷമായി. ഞാൻ ഈ ലോക്ക്ഡൗൺ ടൈമിലാണ്. അതിന് മുന്നേ പ്രവാസിയായിരുന്നു അല്ലേ? അതിന് മുന്നേ പ്രവാസിയായിരുന്നു. ഞാൻ 24 വർഷം ഗൾഫിലായിരുന്നു. ഓക്കെ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ ഫാമിംഗ് മേഖലയിൽ കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ വന്നതാ. അപ്പം ഇങ്ങനെ വിവരങ്ങൾ അറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ നമുക്കൊന്ന് തുടങ്ങിയാൽ എന്താണെന്ന് തോന്നിയത്. പിന്നെ പ്രവാസി ഒക്കെ ഇവിടെ നിർത്തി നാട്ടിൽ തന്നെ ആയപ്പോൾ പിന്നെ നമ്മൾ ചെറുതായിട്ടൊരു ലോഡ്ജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ അങ്ങനെ കണ്ട് ജീവിച്ച് പോവുമായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു ആട് ഫാമൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിലേക്കാണ് നമ്മൾ കുറച്ച് പൈസ ഒക്കെ ചിലവാക്കിയൊരു കൂട് 1.5 ലക്ഷം റുപ്യയുടെ ചിലവ് വന്നിട്ടുണ്ടല്ലോ. കൂടൊക്കെ നല്ല ഹൈടെക് കൂടെ തന്നെയാണ്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് പറഞ്ഞുതരാം. കുറച്ച് ബ്രീഡ് ആടുകളൊക്കെ ആയിരുന്നു ആദ്യം ഞാൻ ഇറക്കിയിരുന്നത്. പിന്നെ അവർക്കൊക്കെ ചെറുതായിട്ടൊക്കെ ഈ പുറത്തുനിന്ന് വരുന്ന ആടുകളൊക്കെ പുറത്തുനിന്ന് നാട്ടിൽ വളർന്ന ആടുകളല്ലായിരുന്നു അല്ലേ? അല്ല, അന്ന് പുറത്തുനിന്ന് വന്ന ആടുകളായിരുന്നു. പിന്നെ അതൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ അവർക്ക് ഇങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിലെ മലബാരി ആടാണ് നമ്മളെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതെന്ന് പറഞ്ഞിട്ട് പിന്നെ മലബാരി ആടുകൾ ഇറക്കിയാണ്. ഓക്കെ. അതെങ്ങനെ ഇപ്പോൾ സാധനം കുഴപ്പമുണ്ടോ എന്തെങ്കിലും? അല്ല, ആടുകൾക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. വളർത്താൻ പറ്റിയ നമ്മളെ കാലാവസ്ഥയ്ക്ക് യോജിച്ച ആടുകളുമാണ്. ഞാനിപ്പോൾ ഇത്രയും സമയത്തിലുള്ള അറിവിൽ വെച്ച് പറയാണ്. പക്ഷേ പിന്നെ ഒരുപാട് ആടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 10-20 ആടൊക്കെ വെച്ച് പിന്നെ കച്ചവടമൊക്കെ അന്ന് കുറച്ച് കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരുന്നിരുന്നു. ഇപ്പം വളരെ ഡിമ്മാണ്. വില തീരെ ഇല്ല. ഇപ്പം വില തീരെ അല്ലല്ലേ? നമ്മൾ വാങ്ങിയതിനേക്കാൾ വളരെ പകുതി വിലക്ക് തന്നെ. നമ്മൾ ആടിനെ വാങ്ങിയതിനേക്കാളും പകുതി വിലക്കാണ് ഇപ്പോൾ 5-6 മാസമൊക്കെ നമ്മൾ വളർത്തിയിട്ട് ഈ ആടിനും കുട്ടിനും കൂടി കൊടുത്തിട്ട് നമുക്ക് പകുതി വില കിട്ടുന്നില്ല. ഇതിപ്പോൾ ഈ കൊറോണന്റെ ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്. ആ ലോക്ക്ഡൗൺ എല്ലാതും കഴിഞ്ഞ ആ സമയത്താണ് എല്ലാവരും തുടങ്ങിയത്. ഇപ്പോൾ ഇത്രയും വില പറ്റ കുറഞ്ഞിട്ട് ഒരു 3-4 മാസമായിട്ട് വളരെ മോശമാണ്. വളരെ മോശമാണല്ലോ. കച്ചവടം നടക്കുന്നില്ല. വിറ്റത് ഭയങ്കര ഇതാണ്, നഷ്ടത്തിലായിട്ടാണ് ഞാൻ കൊടുത്തതൊക്കെ. 1 ലക്ഷം റുപ്യ നഷ്ടത്തോടു കൂടിയാണ് ഇപ്പോൾ നമ്മൾ വിറ്റ് ഒഴിവാക്കിയതിനെ കുറേയൊക്കെ. എന്താ വെച്ചാൽ പിന്നെ ഞാനിപ്പോൾ ഒതുക്കിയതാണ്. നമുക്ക് പിന്നെ തീറ്റൻ്റെ പ്രശ്നവും നമ്മൾ ഇത്രേ അധ്വാനിച്ച് നമ്മൾ ബുദ്ധിമുട്ടിയിട്ട് വളർത്തിയിട്ട് നമുക്കതിനുള്ള ഒരു പ്രയോജനം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഒഴിവാക്കിയിട്ട് നമ്മളാൽ ഒതുങ്ങുന്നത് നമുക്ക് പുറത്തുനിന്നുള്ള തീറ്റക്കൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. പിണ്ണാക്കിനൊക്കെ വളരെ വില കൂടി. പിണ്ണാക്ക് തവിടൊക്കെ നല്ല വില കൂടി. പിന്നെ ആടിന് തീരെ വില കുറവാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വളർത്തിയിട്ട് വലിയൊരു പ്രയോജനം ഇല്ലാന്ന് തോന്നുന്നു. അപ്പം നമ്മളതായിട്ടുള്ളൊരു രീതിയിൽ മാനസിക സുഖത്തിനുള്ള കുറച്ച് ഇപ്പം എൻ്റെ അടുത്തൊരു 3 ആടും ഇതിലുള്ള 6 കുട്ടികളും ഇവിടെ ഉണ്ടായത് തന്നെയാണോ? ഇതൊക്കെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടായതാണ്. കുട്ടികളെ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു നല്ലൊരു ബ്രീഡ് ബീറ്റിൽ ആടുണ്ടായിരുന്ന ഒരു മുട്ടന് അവനെ ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം കൊടുത്തത്. അവൻ ക്രോസ് ചെയ്തിലുള്ള കുട്ടികളാണ് ഇവരൊക്കെ. എല്ലാവർക്കും ഈ 2 കുട്ടികൾ. ഇതൊരു അട്ടപ്പാടി പെട്ട ഒരാളാണ്. അട്ടപ്പാടി ക്രോസ് പെട്ടര്. ഇതൊക്കെ എവിടുന്ന് കൊണ്ടുവന്നാണ്? ഏകദേശം എത്ര രൂപ? ഇതിനെ ഞാൻ കൊണ്ടുവന്നത് പട്ടാമ്പിന്ന് കൊണ്ടുവന്നതാണ്. ഇതിന് എല്ലാം കൂടെ ചിലവ് ഒരു 14,000 റുപ്യ അതിന് ചിലവുണ്ട്. ആടിന് മാത്രം ആടിന് വരുന്നുണ്ട്. ഇത് ഞാൻ മലപ്പുറത്ത് കൊണ്ടുവന്ന ആടാണ്. ഇതിന്റെ കൂടെ ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. മലബാരി പല ഐറ്റംസ് വരുന്നുണ്ട്. അതെ, അത് ഒറിജിനൽ മലബാരിയാണ്. അതിന്റെ ഫസ്റ്റിലെ പ്രസവമാണ്. അത് ഞാൻ തിരൂര് പോയി കൊണ്ടുവന്നതാണ്. അതിനെനിക്ക് 13,000 റുപ്യ ചെലവ് വരുന്നുണ്ട് വണ്ടിക്കൂലി. ഇത് 2 പേരുടെ കുട്ടിയാ? ഇതിന്റെ കുട്ടിയാണോ? ഇത് രണ്ടും. ഇതിവിടെ വന്നാല് ഞാൻ ചെനാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നായിരുന്നു. പിന്നെ ചെനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു ആടിനെ മുട്ടനെ വാങ്ങിച്ച് ക്രോസ് ചെയ്യിച്ചിട്ട് പിന്നെ ഉണ്ടായ കുട്ടികളാണ് ഇവർ 2 പേര്. ഈ 2 പേര്. ഇതിന്റെ ഫസ്റ്റിലെ പ്രസവമാണിത്. ഇത് ഞാൻ മലപ്പുറം പോയി കൊണ്ടുവന്നതാണ്. മലപ്പുറത്ത്. ഇതിനും ഒരു കുട്ടിയും കൂടെ, ഒരു കുട്ടിന് ആടിനും കൂടി വാങ്ങിയതായിരുന്നു. ഒരു 15,000 റുപ്യ അന്ന് വില വന്നിട്ടുണ്ട്. ഇത് ഇതിന്റെ കുട്ടി തന്നെയാണ്. ഇത് ഇതിന്റെ കുട്ടിയാണ്. 2 കുട്ടികൾ. അതിൽ 2ഉം അത്
അതിന് രണ്ടും അത് ഇവർക്കിപ്പോ രണ്ടാളുകളെ കൂടി ഉണ്ട്. ഇതിപ്പോ എത്ര ദിവസമായി കുട്ടികളൊക്കെ പ്രായം? ഇവർക്കിപ്പോ 75 ദിവസം പ്രായം ഇവർക്ക്. ഇതിന് 1.5 മാസം പ്രായം. 1.5 മാസം. ഇതൊരു പേടയാണ്, അതൊരു മുട്ടനാട് കുട്ടിയാണ്. അവർക്ക് 1.5 മാസം പ്രായം. ഇതാണ് 75 ദിവസം പറഞ്ഞ ഇവര് 75 ദിവസം. ഇവര് 75 ദിവസമായി. എൻ്റെ ഇക്കൻ്റെ അഭിപ്രായം അനുസരിച്ച് ഇതിപ്പോൾ പുതിയ ആളുകൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, പുതിയ ആളുകൾ ഇപ്പം വെച്ച് തുടങ്ങുന്നത് അത്ര ഒരു ഉചിതമല്ല എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ നമ്മളൊരു വരുമാനം പ്രതീക്ഷിച്ചിട്ടാണ് ഇത് വളർത്തുന്നത് വെച്ചെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ വളരെ മോശമാണ്. പിന്നെ ഇപ്പോൾ നമ്മളൊരു ടൈം പാസ്റ്റിന് അല്ലെങ്കിൽ ഒരു ഇഷ്ടത്തിന് വളർത്തുകയാണെങ്കിൽ ഒന്നൊക്കെ വാങ്ങിയിട്ട് വളർത്തുക, 1-2 കുട്ടികൾ. ഈ രോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഈ മലബാരി ഇല്ലല്ല, മലബാരി വന്നതിന് ശേഷം ഒരു അസുഖങ്ങളും ഇല്ല, നല്ല ഒരു കുഴപ്പമില്ല. അതിന് മുന്നേ ബ്രീഡ് ആടുകളാകുമ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പല അസുഖങ്ങളുമാണ്, ജലദോഷം, പനി, ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഒക്കെ വരുന്നുണ്ട്. നമ്മളെ കാലാവസ്ഥക്ക് യോജിച്ച് മലബാരി ആടാണ്. മലബാരി ആടാണല്ലേ, പരിപൂർണ്ണമായിട്ട് നമ്മൾ വാങ്ങിയിട്ട് ചത്തു പോകും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ചത്തു പോയിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ ട്രീറ്റ്മെന്റ് അതിന്റെ രീതിയിൽ തന്നെ നന്നാക്കി ചെയ്യും. ഞാൻ എന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഇഞ്ചക്ഷൻ ചെയ്യിക്കും, മരുന്ന് വാങ്ങി കൊടുക്കും, എല്ലാം ചെയ്തിട്ട് പിന്നെ ഞാൻ ഏകദേശം നമ്മളെ കാലാവസ്ഥയിലേക്ക് ഇങ്ങനെ യോജിച്ച് വന്ന് തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ അവർ വിറ്റ് ഒഴിവാക്കുകയും ചെയ്തത്. പിന്നെ മലബാരി ആടാണ് നല്ലതെന്ന് ഇങ്ങനെ ഓരോരുത്തരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവരൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ കുറച്ചൊക്കെ വില കൊടുത്തിട്ട് തന്നെ ഈ മലബാരി ആടുകളെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ കുറേയൊക്കെ വിറ്റ് ഒഴിവാക്കി. ഇപ്പോൾ ഒരു 1.5 മാസത്തിന് ഉള്ളിലായിട്ട് കുറേ ആടുകളെ വിറ്റ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഇവരെ 3 മാത്രമേ ഇവിടെ നിർത്തിയിട്ടുള്ളൂ. ഇവർക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഏതായാലും നമ്മുടെ കൂട് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് പുതിയ ആളുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതിൻ്റെ മെത്തേഡ് വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതാണ്. ഈ അടിഭാഗമൊക്കെ കേട്ടോ, കൂട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം. വെച്ചാൽ തറയിൽ കുറച്ച് പൊക്കം വേണം, കാഷ്ടവും മൂത്രമൊക്കെ നമ്മൾ അടിച്ച് വാരി ഒഴിവാക്കാനുള്ള രൂപത്തിലാക്കണം. പിന്നെ പുല്ലൂടെ കൂടിനെ നമ്മൾ ആടയിൽ നിൽക്കുന്നതിനേക്കാളും കുറച്ച് ഉയരത്തിലായിരിക്കണം പുല്ലൂടെ, മൂത്രവും കാഷ്ടമൊന്നും തെറിക്കാതിരിക്കാൻ. ഇതുപോലെ പുല്ലൂട്ട് ഉണ്ടാക്കിയിട്ട് ആടിന്റെ തറയിനേക്കാൾ കുറച്ചുകൂടി പൊക്കം വേണം, 1.5 മീറ്ററെങ്കിലും പൊക്കത്തിലാക്കി എടുക്കുക നല്ലത്. നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ടൊന്ന് കയറി വെക്കാം. ഇതാണ് ഇപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള സെറ്റപ്പ് കേട്ടോ. ഇതൊക്കെ പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള മരങ്ങൾ തന്നെയാണോ തോന്നുന്നുണ്ടല്ലേ? ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള മരങ്ങൾ വെച്ചിട്ട്. ഇതിന്റെ അടിയിലൊക്കെ പെട്ടത് ഏത് മരമാണ് ഇത്? ഇത് മുള്ളങ്കൈനി എന്ന് പറഞ്ഞ ഒരു മരമാണ്. ഇത് നമ്മൾ ഇവിടെ തന്നെ മുറിച്ചെടുത്തൊരു മരമാണ്. പിന്നെ ഇത് ബാക്കി ഞാൻ തെങ്ങ് കഴുക്കൂല് വാങ്ങിയിട്ട് പഴയ മരങ്ങൾ വാങ്ങിയിട്ട് അത് ചെയ്തതും. ഇതിന്റെ ആവശ്യം മരം മാറ്റേണ്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ? ഇല്ല, ഇതുവരെ മാറ്റിയിട്ടില്ല. ഇതിപ്പോ 1.5 വർഷമായി തുടങ്ങിയിട്ട് അതിനുശേഷം പിന്നെ മാറ്റിയിട്ടൊന്നുമില്ല. നമുക്ക് യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. അതിന്റെ മുകളിൽ പിന്നെ നമ്മള് ഷീറ്റ് ഇട്ടും ചെയ്തു. സീറ്റൊക്കെ ഇട്ടിട്ട് പുല്ലൂടൊക്കെ വേറെ വെച്ച് ഇൻഡസ്ട്രി. ഇതെന്താ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള? ഇത് കുട്ടികളെ കുട്ടികൾക്ക് ഇതിൽ പുല്ലിട്ട് കൊടുത്താൽ ചെറിയ കുട്ടികളെ ഇതിലിടാം, തളരെ പിരിച്ചിട്ട് കുട്ടികളെ ഇതിലിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ് ഇത്. പിന്നെ ഈ കൂടിന്റെ അടിഭാഗവും നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു ഇതാക്കിയിട്ടുണ്ട്. നമുക്ക് കാഷ്ടവും മൂത്രവും ഒക്കെ വളരെ കൃത്യമായിട്ട് തന്നെ പുറത്തേക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ ഇങ്ങനെ ഒരു സെറ്റപ്പാണ് കേട്ടോ. മൊത്തത്തില് അവിടുന്ന് ഇങ്ങനെ ചെരിച്ചു കൊടുത്തേക്കാണ്. ചെരിച്ചു കൊടുത്താലുള്ള പ്രയോജനം എന്ന് വെച്ചാൽ മൂത്രവും കാഷ്ടവും നമുക്ക് അടിച്ചെടുക്കാനും മൂത്രം ഒലിച്ചു വരും. അതിങ്ങനെ ഈ ബക്കറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ മൂത്രം മാത്രം ഈ ബക്കറ്റിലോട്ട് കൊണ്ട് പോരും. മൂത്രം മാത്രം കൊണ്ടുപോകും. പെട്ടെന്ന് തന്നെ നമുക്ക് വടിച്ചെടുക്കാൻ ഭയങ്കര സുഖമാണല്ലേ? സുഖമാണ്. ഇത് ഡെയിലി ചെയ്യുന്ന. ഇപ്പൊ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, ഞാൻ പുല്ലൊക്കെ എടുക്കാൻ വേണ്ടി പോയി. ഇന്നത്തേതാണല്ലേ? ഇത് ഇന്നത്തേതാണ്. ഡെയിലി അടിക്കും, ഞാൻ ഡെയിലി വൃത്തിയാക്കും. കൂടിന്റെ തറയും പിന്നെ അതിന്റെ താഴെയുള്ള ഭാഗം അടിച്ച് വൃത്തിയാക്കി നല്ല വൃത്തിയാക്കി ഇടണം. പിന്നെ ഈ പ്ലെയിൻഡൊക്കെ അല്ലേ അത്? ഇതിപ്പോ ഒരുപാട് വർഷമായോ? അപ്പൊ ഇല്ല, ഇതിപ്പോ 5-6 മാസമായിട്ടുള്ളവരെ 6 മാസമായിട്ടുള്ളൂ. ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാ 2 മാസം പ്രായമായപ്പോ മുട്ട ഇടുന്നുണ്ടോ അവര്? മുട്ട ഇടുന്നുണ്ട്. ഒരു 4 മുട്ട ഇടുന്നത് വലുതും വാങ്ങി. പിന്നെ കുഞ്ഞുങ്ങളൊരു 13 കുഞ്ഞുങ്ങളും വാങ്ങി. താറാവും ഉണ്ട് അല്ലേ? താറാവുണ്ട്, 4 താറാവുണ്ട്, കുറച്ച് കോഴികളുണ്ട്. ഈ കോഴികളും ഇവരെ കൂടെ മെയിലും ഫീമെയിലും അങ്ങനെ തിരിച്ചറിയാതെ അറിയാൻ കഴിയാറ്. വലുതായിട്ടുള്ള തലയിൽ ഇങ്ങനെ അധികം ചോപ്പുള്ള. ജസ്റ്റ് ഒന്ന് പിടിക്കുമോ? ഇതൊരാണാണ്. ഇത് ഇതിന്റെ മെയിലാണ്. അതിന്റെ തലയുടെ ഇതാണോ? അതെ. ഈ ഇത്ര അധികം ചോപ്പും അധികം ഇങ്ങനെ ചോപ്പായിട്ട് നിൽക്കുന്നത് ഇതാണ് ഇതിന്റെ മെയിലാണ്. മറ്റേത് ഒരു ചെറിയൊരു ചെറുതായിട്ട് നിൽക്കുന്നത് പഴമാണ്. ഇതൊക്കെ ഇത്ര ചെറുതായിട്ട് നിൽക്കുന്നത്. ഇതാണിപ്പോൾ മൊത്തത്തിലുള്ള അവസ്ഥ കേട്ടോ ഫാമിങ്ങിന്റെ.
എല്ലാ കർഷകരുടെയും ഞാനിപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്ത പല കർഷകരും ഇതിൻ്റെ പരിപാടിയൊക്കെ നിർത്തിപ്പോയത് വരെ നമ്മുടെ പരിചയത്തിലുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ആട്, അതുപോലെ തന്നെ ആട് എന്നുള്ളതല്ല, പ്രാവ്, മീൻ, പോത്ത്, അങ്ങനെ എല്ലാത്തിൻ്റെയും മാർക്കറ്റ് ഇടിഞ്ഞതാണ്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്താണെന്നറിയില്ല. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അതിലെങ്ങനെ വിജയിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രീതിയിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പറും താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അവിടെ കുറച്ച് പ്രാവുകളുണ്ട്. അപ്പോൾ ആ പ്രാവുകളുടെ അടുത്തൊന്ന് പോയോക്കാം അല്ലേ. അബ്ദുൽ ഖാദർക്കൻ്റെ അനിയന് മുജീബ്ക്ക് ഉണ്ട് കേട്ടോ അങ്ങോട്ട് കൂടെ. അപ്പോൾ ഇക്ക അവിടെ വളർത്തുന്നതാണ്. ഇക്ക പ്രവാസിയായിരുന്നോ? അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു നേരം പോക്കിനായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര ഇനങ്ങളുണ്ട് ഇപ്പോൾ നിലവിൽ? ഉണ്ടല്ലേ. പിന്നെ ഇവിടെ അങ്ങനെ നിർത്തലല്ല, മൊത്തത്തിൽ ഇങ്ങനെ കൊണ്ടുപോകാനാണെന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ അതിൽ മൊത്തത്തിൽ പ്രാവുകളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. അതാണ് ഇനോക്കാ സിറാസ് ആണല്ലേ. ഇതൊക്കെ ഏകദേശം എത്ര റേറ്റ് വരുന്നുണ്ട് നമുക്ക് മാർക്കറ്റിൽ? 2 രൂപ അല്ലേ. പിന്നെ ഇപ്പുറത്തുള്ളത് മുഗി. ഇതൊക്കെ ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങൾ തന്നെയാണോ മൊത്തത്തില്? ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ? ഇത് പൗഡർ അല്ലേ. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് ഏകദേശം? 2 രൂപ അല്ലേ. ഈ മുഗി ഒറിജിനൽ ഇതിലുള്ളതാണ്. അത് ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. ഇതൊക്കെ ഏകദേശം എത്ര? ഓക്കെ. പിന്നെ ഇപ്പുറത്തെ ഇത് മയിൽപ്രാവ് കാരണമല്ലേ, ഇന്ത്യൻ ഫാൻറ്റൈൽ. തൂവല് ഇത് പുതിയ കുഞ്ഞുങ്ങളാവുന്നുള്ളൂ അല്ലേ. അതിന്റെ തള്ളകളാണല്ലേ. ഇതിനൊക്കെ ഇപ്പൊ എത്ര റേറ്റ് വരുന്നുണ്ട്? പിന്നെ മൊത്തത്തിൽ ഇതിന്റെ ഒക്കെ മാർക്കറ്റ് ഇടിഞ്ഞെടുക്കണോ? എല്ലാ പ്രാവുകളുടെ ഇതിന്റെ ഒക്കെ എല്ലാ സ്ഥലത്തും. ഇതിപ്പോ എത്ര ഒരുപാട് വർഷമായപ്പോ തുടങ്ങി? 1 വർഷത്തോളായി. ഇവിടെ തന്നെ ആളുകൾ കച്ചവടം ഇതൊക്കെ ഉള്ളതല്ല മൊത്തത്തില്. പിന്നെ ഇത് ഇവിടെ കാണുന്ന സിറാസിന്റെ തന്നെ ഇത് മുട്ട ഇട്ടിട്ടുണ്ടല്ലേ. ഇതൊക്കെ കുറച്ച് ഇതുണ്ട് തോന്നുന്നുണ്ടല്ലേ. പിന്നെ ഇപ്പുറത്തുള്ളത് പൗഡറിന്റെ ഇതിലാണ്. പിന്നെ മുട്ടയിലിരിക്കാനല്ലേ. ഇതിപ്പോ ഏകദേശം എത്ര മാസം കൂടുമ്പോഴാണ് ഇത് മുട്ട ഇടാറുള്ളത്? ഇല്ല, ഇതിപ്പോ ഒരു 1.5 മാസം കുഞ്ഞുങ്ങളായി, 1.5 മാസമായി. പിന്നെ അടുത്ത കുഞ്ഞുങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അടുത്ത മുട്ട 2-3 ദിവസം കൊണ്ടായിട്ട് മുട്ട അടുത്തതാവൂലേ. ഇത് ക്രോസ് കൗണ്ടറിൽ കുട്ടികൾ ഇവിടെ ഉണ്ടായതാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടായതാണ് നല്ല. ഫ്രണ്ട്സ്, പിന്നെ ഉള്ളത് പറവകളാണ്. പറവൊക്കെ പറത്തി വിട്ടൊക്കെയാണ് മുകളിലോട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ആടിൻ്റെ ഇതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് കയറിയെന്നുള്ളൂ. ഇവിടെ കണ്ടപ്പോൾ ഇവിടെ നല്ലൊരു അടിപൊളി ഷെഡൊക്കെ കെട്ടിയിട്ടാണ്. ഇതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ട് തന്നെ ചെയ്താണെന്നുണ്ടല്ലേ. ഇത് ഏകദേശം എത്ര വന്നിട്ടുണ്ട്? ഫുള്ള് ഇതിന്റെ ഇരുമ്പ് ഇതൊക്കെയാണ് കേട്ടോ. 1 ലക്ഷത്തിന്റെ അടുത്ത് ഈ കൂട് മൊത്തത്തിൽ സെറ്റ് ചെയ്യാന് പ്രാവിന്റെ. അപ്പോൾ ഫ്രണ്ട്സ്, മൊത്തത്തിൽ ആടും പ്രാവും മൊത്തത്തിൽ അടിപൊളിയല്ലേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്ബൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഉടനെ തന്നെ നല്ലൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീട്ടിൽ കാണാം. ഗുഡ് ബൈ.